പച്ചമരുന്ന് പറിക്കാൻ പോകുന്നതാണിട്ട് നിങ്ങൾ കണ്ടോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇന്ന് ഞാൻ ആ പച്ചമരുന്ന് വെച്ച് കഞ്ഞി വെക്കുന്നതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇന്നലെ പറിച്ചു വന്ന പച്ചമരുന്ന് ഇതൊക്കെ ഞാൻ അരിഞ്ഞെടുക്കണം. കുറച്ചൊക്കെ കിട്ടിയോളൂ. ഇതിപ്പോൾ ഈ എല്ലാം എത്ര സ്ഥലത്ത് പോയാൽ പിന്നെ എത്രയും കിട്ടിയെന്നറിയാം. പാടത്തും പറമ്പിലും എല്ലായിടത്തും പോയിട്ട് ഇത്ര കിട്ടിയോളൂ. ഈ കൊറോണ ആയതുകൊണ്ട് എല്ലായിടത്തും പോകാൻ പറ്റില്ല. അത് കുറച്ചിരിക്കും അരിഞ്ഞെടുത്തതിന് ശേഷമാണ് ഇനിയിപ്പോൾ ഈ ചതച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇനിയിപ്പോൾ അരിഞ്ഞു നേരത്തേക്ക് എന്തോരം പച്ചമരുന്ന് കൊണ്ടാണെന്ന് അറിയാമോ കഞ്ഞി വയ്ക്കണത്. ഇപ്പോൾ അത്രയൊന്നും ഇല്ല, കിട്ടാനില്ല. അപ്പോൾ ഉള്ളത് വെച്ച് ഇന്ന് ചെയ്യുവാണ്. ഇത് അഞ്ച് ദിവസം അല്ലെങ്കിൽ 7 ദിവസമാണ് ഇത് പച്ചമരുന്ന് കഞ്ഞി മരുന്ന് കൊടുക്കുന്നത്. 5 ദിവസം എങ്ങനെയായാലും വെക്കണം. ഇതിനകത്ത് എല്ലാ മരുന്നും ഉണ്ട്. ഇതെല്ലാം ചെറുപുള ഈ വെട്ടടവ് പിന്നെ പൂവാങ്കിരുന്നില വള്ളി ഊഞ്ഞ പിന്നെ വെട്ടടവ് ഇങ്ങനെ തുടുമ്പൂട്ടി അഴുതാമ തൊട്ടവാടി ചൊറിയണം അങ്ങനെ കുറേ ഉണ്ട്. അപ്പൂസിനെ പേരൊക്കെ അറിയാമോ? ഇത് കഴിച്ചിട്ടില്ലേ നിങ്ങള്? കഴിയാലോ കഴിയാലോ. ആ നീ കൊലം വെക്കാൻ പോകണം. അത് ഇത് എന്തിനു നല്ല ഈ കർക്കിട മാസത്തിലാണ് ഇത് വെക്കണം. കർക്കിട 1-ാം തീയതി തുടങ്ങിയാണ് ആൾക്കാർ ഈ പച്ചമരുന്നിൻ്റെ ഇത് മരുന്ന് വെച്ച് കഴിക്കുന്നത്. 5 മാസം അവസാനം വരെയും കഴിക്കാം. ഇതാണ് അതിൻ്റെ വേരുകൾ. വേരൊന്നും കളവില്ല. വേരൊക്കെ നല്ല കഴുകി നല്ല വൃത്തിയാക്കി വെച്ചേക്കണം. ഇതാണ് അതിൻ്റെ തണ്ടും ഇലകളൊക്കെയാണ്. ഇത് ഇനി ചതച്ചെടുക്കണം. നേരത്തെയൊക്കെ ഉരലിലിട്ടൊക്കെയാണ് ആൾക്കാർ ഇടിക്കുന്നത്. ഇപ്പോൾ ഉരലൊന്നും ഇല്ല ആൾക്കാർക്ക്. എന്നാലും ഞാൻ അമ്മിയിൽ വെച്ചാണ് ഞാൻ ചതക്കാൻ പോകുന്നത്. കാണിച്ചു തരാം. വെള്ളം തളിച്ചു കൊടുക്കണം, എന്നാലാണ് ഇത് ശരിക്കും അരയുള്ളൂ. ഇത് അരിച്ചെടുക്കണം. അരിപ്പേലിട്ട് അരിച്ചെടുക്കണം. അവിടെ ഈ ഇതൊന്നും പാടില്ല. ശരിക്കും പിഴിഞ്ഞിങ്ങനെ ശരിക്കും ഞാൻ വെട്ടി പിഴിഞ്ഞ് പിഴിഞ്ഞ് ഇനിതായിരിക്കാം. കൊഴുപ്പ് ഉള്ളതുകൊണ്ട് ഇനി അരിഞ്ഞ് പോരാൻ ബുദ്ധിമുട്ടാണ്. ആ ശരിക്കും നമ്മളിങ്ങനെ ഇളക്കി എടുത്തിടക്കൊണ്ട് ശ്രമിക്കും. ആ
ന ാ ല െ അതിന്റെ ശരിക്കും ഇത് അതിന്റെ ഇതൊക്കെ അളവാണ് ഇത് വെള്ള അടുപ്പത്തേക്കാണ് ഇടാൻ പോവാണ് ഇത് ഒരു ഗ്ലാസ് ഞവരാരിയാണ് ഇത് ഞാൻ ഈ ഗ്ലാസ് ഒരു ഗ്ലാസ് ഇട്ടേക്കാണ് ഞവരാരിയാണ് ഇത് ഇതാണ് ഞാൻ ആദ്യം ഇടാൻ പോവുന്നത് വെള്ളം തിളച്ച് കഴിഞ്ഞ ശേഷം ഇടാൻ പോവുന്നത് ഇനി ഇനിടാമാണ് ഉലുവ ഉലുവ കൂട്ടത്തേനായിട്ട് ഇടണം ഉലുവയ്ക്ക് നല്ല വേവുള്ളതാണ് ഉലുവ ഇടണം ഇനി ഒരു സ്പൂൺ ആശാളി ഇതെല്ലാം ഒരുമിച്ചിട്ട് വേണം ഇതെന്ത് ഒരുമിത് ആകാറാവുമ്പോഴാണ് ഈ നമ്മൾ ഈ അരിച്ചു വെച്ചേക്കണ പച്ചമരുന്ന് ഒഴിക്കുള്ളൂ തുടങ്ങി അരി അരിയും ഉലുവയും ആശാളും തിളച്ച് തുടങ്ങി കുറച്ചേരം കഴിയണം അതിൻ്റെ വെള്ളം കുറച്ചു അപ്പോൾ നമുക്ക് ഈ അരിച്ച് വെച്ചേക്കണ ഈ മരുന്ന് ഒഴിക്കാം ഈ മരുന്നിലാണ് വേവേണ്ടത് ഇതിന് വെള്ളം വറ്റുന്ന വരെ വേവട്ടെ ശരിക്കും വേവണം ഈ ഈ വെള്ളത്തിൽ കിടന്നാണ് ഇനി വേവേണ്ടത് ഇത് വിറകൊക്കെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് ഇളക്കിയില്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാം അതുകൊണ്ട് ഒരു ഗ്ലാസ് തേങ്ങാപ്പാലും കൂടി ഒഴിക്കുകയാണ് ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ച് ഇത് ഞാൻ ഇത് വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇറക്കി വെച്ചേക്കുവാണ് നമുക്ക് പാത്രത്തിലേക്ക് കുറച്ച് കോരിയിടാം ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ അങ്ങനെ മരുന്ന് കഞ്ഞി റെഡിയായി മരുന്ന് കഞ്ഞി നമുക്ക് എല്ലാവർക്കും കുടിക്കാം ചൂടാറട്ടെ കേട്ടോ